ഇന്ന് നമ്മൾ സ്വന്തം വണ്ടി വെച്ചൊരു പരീക്ഷണം നടത്താൻ പോകുന്നത്. അതായത് യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന പോലെ പിന്നെ ബോഡി മോൾഡിങ് ഫെയ്ഡായതെങ്ങനെ നമ്മൾ റീസ്റ്റോർ ചെയ്യാനാണ്. അതായത് ബേൺ ചെയ്തിട്ട് റീസ്റ്റോർ ചെയ്യുക. അതിൻ്റെ ഒരു പാർട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. ഈ ഒരു പാർട്ട് ഞാൻ ടെസ്റ്റിങ്ങിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ എന്തായാലും അത് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാർട്സ് ഇവിടെ ചെയ്യാൻ പോകുന്നതാണ്. അതായത് ഈ ഫ്രണ്ട് ഡോറിൻ്റെ ബ്ലാക്ക് മോൾഡിങ് അത് കംപ്ലീറ്റ്ലി ഫെയ്ഡാണ്. അതങ്ങനെ നമ്മൾ റീസ്റ്റോർ ചെയ്യാനാണ് നമ്മൾ ഇത് എൻ്റെ വണ്ടി വെച്ച് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ പിന്നെ ഒരു ഫ്ലെയിം, നല്ല ഹൈ ഫ്ലെയിമായിട്ടുള്ള ഇത് പോകണം, ലൈറ്റർ വേണം. ഓക്കെ, പിന്നെ സേഫ്റ്റിക്ക് ഒരു തുണി കയ്യിൽ വെക്കാം. നല്ലത്, അല്ലെങ്കിൽ എന്തായി പോവും, കത്തിപ്പോവും, അവിടെ പോയി. ഇതെന്തിനാ വെച്ചാൽ ഇൻ കേസ് ഫ്ലെയിം ആവുകയാണെങ്കിൽ നമുക്ക് എന്താക്കണോ അത് എടുക്കണം. അപ്പോൾ എന്താക്കാം, നമുക്ക് ഈ ഫ്ലെയിം കൊണ്ട് എങ്ങനെ ഇത് റീസ്റ്റോർ ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ ബാക്ക് ഡോറിൻ്റെ മോൾഡിംഗ് ആണ്. ഇത് ഫെയ്ഡ് ആയിട്ടില്ല, പക്ഷേ ഇത് ഫ്രണ്ട് ഡോർ കംപ്ലീറ്റ്ലി ഫെയ്ഡാണ്. ഓക്കെ, നമുക്കിത് എന്താക്കാം, ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. ഇതാണ് നല്ല ഹൈ ഫ്ലെയിമാണ്, നമുക്ക് നോക്കാം. കുറച്ച് വെക്കാം, കുറച്ച് വെക്കാം. ശരിക്കും ഈ ഒരു ഫ്ലെയിം അല്ല വേണ്ട, ഇതിന് വേറൊരു ലൈറ്റർ വേണം. പക്ഷേ ഈ ലൈറ്റർ കൊണ്ടൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനൊക്കെയുണ്ട്, അങ്ങനെ വിട്ടേക്ക്. ചെറുതായിട്ട് ഫെയിലായിരിക്കണം നാട്ടുകാരെ. ധൈര്യമില്ലടാ, കാരണം ഇത് നല്ലോണം കത്തുണ്ട് സാധനം, പ്രാവശ്യപ്പെട്ട് കത്തിപ്പോ. ഈ ഒരു പാർട്ട് നല്ല കത്തി, അത് വൃത്തിയായിക്കോട്ടെ അല്ലേ. നമുക്ക് ഹാഫ് വീർന്ന് കാണിച്ചൂടെ? നയൻറ്റി 90% മോൾഡിങ് നമ്മൾ റീസ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അടിഭാഗമാണുള്ളത്. എൻ്റെ ഗ്യാസ് പോരാ തന്നെ എന്താണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഇത് ബേൺ ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കണമെങ്കിൽ എന്താ ഇപ്പോൾ അത് ബൾജായി പോകും, കാരണം ഇത് ഫൈബറാണ്.